ഹായ് അസ്സലാമു അലൈക്കും. ഇന്ന് ചുമക്കും കഫക്കെട്ടിനും വേണ്ടിയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവായിട്ടുള്ള 100% നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സുകൾ തന്നെയാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ തന്നെ ചുമയും കഫക്കെട്ടും കൊണ്ടും ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സാണിത്. ഇനി നമുക്ക് ഈ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചുമയും കഫക്കെട്ടും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാനായിട്ട് നമുക്ക് വേണ്ടിയത് തുളസിയുടെ ഇലയാണ്. തുളസിയുടെ ഇല എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ 1 സ്പൂണോളം വേണം അതിൻ്റെ നീര്. പിന്നെ നമുക്ക് വേണ്ടിയത് എന്താണ്? തേനാണ്. നല്ല തേന്, അത് 1 സ്പൂൺ എടുക്കണം. ഇതെല്ലതും ഞാൻ പറയുന്നത് എല്ലതും ഒരേ സ്പൂണാണ് എടുക്കേണ്ടത്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടിയത് ഇഞ്ചിയുടെ നീരാണ്. ഇഞ്ചി ചതച്ചിട്ട് അതിൻ്റെ നീര് 1 സ്പൂണ്. ഇത് 3ഉം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുക. 3ഉം ഓരോ സ്പൂണ് മാത്രം മതി. ഒരു ദിവസം 3 നേരം വെച്ചിട്ട് ഇത് കഴിക്കുക. നല്ല മാറ്റം ഉണ്ടാവും. നല്ലോണം കഫൊക്കെ മാറി ചുമയൊക്കെ മാറി കിട്ടാൻ നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണിത്. ഇനി ചുമ പെട്ടെന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള മരുന്നാണ് കുരുമുളക്. ഒരു 3 കുരുമുളകിൻ്റെ കുരു എടുക്കുക. പിന്നെ അതേപോലെ അതിൻ്റെ കൂടെ തുളസിയുടെ ഇല ഒരു 3 എണ്ണം എടുക്കുക. അത് നമ്മൾ വായിലിട്ടിട്ട് ചവച്ചരച്ച് കഴിക്കുക. അങ്ങനെ എന്നുണ്ടെങ്കിൽ നല്ല എഫക്റ്റീവായൊരു മരുന്നാണ് നമ്മൾ ഈ ഒരു ചുമ മാറിക്കിട്ടാനായിട്ട്. ചുമ മാറിക്കിട്ടാനായിട്ടാണ് ഇത്. ചുക്കാണ് വേണ്ടത്. ഇഞ്ചി ഉണക്കിയത് ചുക്കും പിന്നെ വേണ്ടത് ജീരകമാണ്. ജീരകവും പഞ്ചസാരയുമാണ്. 1 കഷ്ണം ചുക്കും അതുപോലെ ജീരകവും പഞ്ചസാരവും ഒരേ അളവിൽ എടുക്കുക. അതെല്ലതും കൂടി ഒന്ന് ഇട്ടിട്ട് ഇതുപോലെ ചായ പോലെ ഉണ്ടാക്കി ഒന്ന് കുടിക്കുക. പെട്ടെന്ന് തന്നെ നമ്മളെ ഈ ഒരു ചുമ മാറിക്കിട്ടാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ചുമ മാറിക്കിട്ടാനായിട്ട് ചെറുനാരങ്ങ നീര്, 1 കഷ്ണം ചെറുനാരങ്ങ നീര്, പകുതി ചെറുനാരങ്ങ എടുക്കുക. അതിൻ്റെ നീര് എടുക്കുക. അതിലേക്ക് തേന് 2 സ്പൂണോളം തേൻ ഒഴിച്ചിട്ട് 2 മണിക്കൂർ ഇടവിട്ടിട്ട് കഴിക്കുക. പെട്ടെന്ന് തന്നെ നമ്മൾ ചുമ മാറി കിട്ടാനും അതുപോലെ കഫം തുപ്പി പോകാനും അല്ലെങ്കിൽ നമ്മളെ മോഷനിലൂടെ പോകാനും സഹായിക്കുന്ന ഒന്നാണ്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഇത് ഒരുപോലെ തന്നെ ഫലപ്രദമാണ്. കഫക്കെട്ട് പെട്ടെന്ന് മാറി കിട്ടാനായിട്ടുള്ളതാണ് ഇനിയുള്ളത്. ആടലോടകത്തിൻ്റെ ഇല, അതിൻ്റെ നീരാണ് വേണ്ടത്. വൈദ്യപീഡിയയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചാൽ കിട്ടാവുന്നതാണ്. അതിൻ്റെ നീര് 10 മില്ലി എടുക്കുക. പിന്നെ അതേപോലെ തേനാണ് വേണ്ടത്. തേനും അതേപോലെ തന്നെ 10 മില്ലിയാണ് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചിയുടെ നീരാണ്. ഇഞ്ചിയുടെ നീര് അതുപോലെ തന്നെ 10 മില്ലി തന്നെ എടുക്കുക. ഇതെല്ലതും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇത് കഴിക്കുമ്പോൾ എണ്ണ ഉള്ള ഭക്ഷണങ്ങൾ പറ്റേ ഒഴിവാക്കുക. പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ചുമ മാറി കിട്ടാനായിട്ട് തന്നെ ഇനിയുള്ള ടിപ്പ് മഞ്ഞളുടെ പൊടിയാണ് നല്ലത് തന്നെ തിരഞ്ഞെടുക്കുക. 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ ചെറുനാരങ്ങയുടെ നീരുമാണ് വേണ്ടത്. നമുക്ക് ചെറുനാരങ്ങയുടെ നീര് 2 സ്പൂണ് ചെറുനാരങ്ങ നീരെടുക്കണം. ആ ഒരു ചെറുനാരങ്ങയുടെ നീരും ഈ ഒരു മഞ്ഞൾപ്പൊടിയും കൂടി ഒരു ബൗളിലിടുക. അതിൻ്റെ കൂടെ തേന് 1 സ്പൂണ് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അത് രാവിലെ വെറും വയറ്റിലും അതുപോലെ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതൊന്ന് 2 നേരം ഇത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ചുമ പെട്ടെന്ന് മാറാനും കഫം അലിഞ്ഞു പോകാനും സഹായിക്കുന്നുണ്ട്. ചുമയും കഫക്കെട്ടും മാറിക്കിട്ടാനായിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ് ചെറിയുള്ളിയുടെ നീര്. ഒരു 3 സ്പൂണോളം എടുക്കുക. നന്നായിട്ട് ചെറിയുള്ളി ചതച്ചിട്ട് അതിൻ്റെ നീര് 3 സ്പൂൺ എടുക്കുക. അതിലേക്ക് നമുക്ക് ചെറുനാരങ്ങയാണ് വേണ്ടത്. ഒരു 1/2 ചെറുനാരങ്ങ എടുക്കുക. അതിൻ്റെ നീര് അതുപോലെ തന്നെ സ്പൂണിലാക്കിയിട്ട് നമ്മളൊരു ബൗളിലേക്ക് ഒഴിച്ച് വെക്കാം. എന്നിട്ട് അത് ജസ്റ്റായിട്ട് ചെറിയതായിട്ടൊന്ന് ചൂടാക്കാം. ഈ ചെറിയുള്ളിയുടെ നീരും ചെറുനാരങ്ങയുടെ നീരും കൂടി ചൂടാക്കിയിട്ട് അതിലേക്ക് തേനും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അത് നമുക്ക് വെറും വയറ്റിൽ രാവിലെ കുടിക്കാം. കുട്ടികൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഈ തേൻ്റെ നീര് കുറച്ചും കൂടി കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക. അവർക്കപ്പോൾ ഈ ഒരു എരിവും പുളിയൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ള മരുന്നുകളാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കിതൊന്ന് ഉപകാരപ്രദമാവട്ടെ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.